ഇലക്ട്രിക് വാഹന ഗവേഷണം വികസിപ്പിക്കാൻ NITCയും ടാറ്റ എക്സിയും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടു. NIT സെനറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ NIT ഡയറക്ടർ ഇൻചാർജും ഡീനുമായ പ്രൊഫസർ പ്രിയാചന്ദ്രനും ടാറ്റ സിഎയും MTയുമായ മനോജ് രാഘവനുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഇലക്ട്രിക് വാഹന ഡൊമൈനിൽ നടത്തുന്ന ഗവേഷണങ്ങളിൽ സഹകരണം ഉറപ്പാക്കാനാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാലിക്കറ്റ് ടാറ്റ എക്സിയും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടത്. ധാരണാപത്രമനുസരിച്ച് ഇലക്ട്രിക് വാഹന മേഖലയിൽ പ്രവർത്തിക്കാൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സഹായിക്കുന്നതിന് ടാറ്റ എലക്സിയുടെ ലബോറട്ടറി NITCയിൽ സ്ഥാപിക്കും. 1 കോടി രൂപ ഉപയോഗിച്ചാണ് ലബോറട്ടറി സ്ഥാപിക്കുക. ഇതിൽ 75 ലക്ഷം രൂപ ടാറ്റയും 25 ലക്ഷം രൂപ NIT കാലിക്കറ്റും അനുവദിച്ചു. NITയും വ്യവസായ മേഖലകളുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ധാരണാപത്രം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രിക് വാഹന മേഖലയിൽ പരിവർത്തനം കൊണ്ടുവരുന്നതിന് വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. NIT സെനറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ NIT കോഴിക്കോട് ഡയറക്ടർ ഇൻചാർജും ഡീനുമായ പ്രൊഫസർ പ്രിയാചന്ദ്രനും ടാറ്റ എലക്സി സിഇഒയും MDയുമായ മനോജ് രാഘവനും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. കാലിക്കറ്റ് NIT ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ പി പ്രീതി, NITC രജിസ്ട്രാർ ഡോക്ടർ ശ്യാംസുന്ദര, റിസർച്ച് ആൻഡ് കൺസൾട്ടൻസി ഡീൻ ഡോക്ടർ എൻ സന്ധ്യാറാണി, സെൻറ്റർ ഫോർ ഇലക്ട്രിക് വെഹിക്കിൾ എഞ്ചിനീയറിംഗ് ഉപദേഷ്ടാവ് ഷിലൻ സുഗുണൻ, EED അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ നിഖിൽ ശശിധരൻ, EED അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ രാജലക്ഷ്മി MP, ടാറ്റ എൽക്സി കോഴിക്കോട് സെൻറ്റർ ഓപ്പറേഷൻ മാനേജർ ശരത് നായർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ മുക്കം.